കൂട്ടുകാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൾ കറിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഒരു രണ്ട് മൂന്നാല് സബോള, കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഞാൻ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അത് ഇതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, ഉപയോഗിക്കാൻ പോണത്. പിന്നെ ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, ജസ്റ്റ് എൻ്റേതായ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ തീ കത്തിക്കുകയാണ്. ചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും പോയി ഒന്ന് ഡ്രൈ ആവാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. കൂന്തൾ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, വെറുതെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യണതെന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം, എനിക്കറിയില്ല ശരിക്കും. എങ്കിലും എൻ്റെ ഒരു ട്രൈ ആണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ വല്ല കുഴപ്പമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചട്ടിയിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക്, അതുകൊണ്ട് ഞാൻ തന്നെ ഇതെല്ലാം എടുത്ത് ഞാൻ തന്നെ ചെയ്യണം. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. ഇത് ഫ്രഷായിട്ടുള്ള കൂന്തലാണ്, നമ്മൾ ഫ്രഷായിട്ട് കിട്ടുന്ന കടയിൽ പോയി വാങ്ങിച്ചിട്ടുള്ളതാണ്. കുറച്ച് എണ്ണ ഒഴിച്ചാലായിരുന്നു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഇത്ര മതിയാവും. തന്നെ ചെയ്യണത് കൊണ്ടാണ് ഞാൻ എൻ്റെ മൊബൈലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങണത്, വേറെ ഒന്നും വിചാരിക്കണ്ട. ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ വരാം. എൻ്റെ ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേന് ഞാനിപ്പോൾ വരുന്നത്. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ വെച്ചൊക്കെ എടുക്കണ പോലുള്ള സൗകര്യങ്ങളൊന്നും എനിക്കിവിടെ ഇല്ല, ഉള്ള സൗകര്യത്തിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പഴയ ചട്ടിയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ഒരു പീസാണ് പതിച്ച് കൊടുക്കാൻ. ചെറുതായിട്ടൊന്ന് ഇഞ്ചിയായി വരുമ്പോൾ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന്, വെളുത്തുള്ളിയുടെ ചെറിയ കുത്തല്ലാതെ മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്തായാലും ഇതിങ്ങനെ കറക്കട്ടെ. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്ന് കമൻറ്റ് ചെയ്യണം. കൂന്തൾ ഞാൻ ഉപ്പും മുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അങ്ങനെ ചെയ്ത് നോക്കുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുളക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട്.
ഇനി ചെറുതായിട്ട് ഇതൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ടിട്ട് കൊടുക്കാം. ഇതിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ഇത് റെഡിയായി വരും. അപ്പം ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് വളരെ ഈസിയായിട്ട് വേഗം ചെയ്യാവുന്ന ഒരിതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സാദാ നോർമലായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതൊരു ഒരു 5 മിനിറ്റ് പിടിക്കും. ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം സവാള. നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇവിടെയുള്ള ആളുകൾ പറയും ഇന്ത്യക്കാർ ഭയങ്കരമായിട്ട് മുളക് കഴിക്കുന്ന ആൾക്കാരാണെന്ന്. നിങ്ങളൊക്കെ ഇങ്ങനെ മുളക് കഴിക്കുമോ അതോ മുളക് യൂസ് ചെയ്യില്ലേ? കമൻ്റ് ചെയ്യുക. എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കറി നല്ലതാണെന്നാണ് പറയാറ്. എപ്പോഴും നാട്ടിലൊക്കെ വെച്ചിട്ടാണ്. ഇപ്പം എന്താണെന്നറിയില്ല. ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ പറയുക. കുറച്ച് സമയം നമുക്കതിന് വാടാനുള്ളൊരു സമയം കൊടുക്കാം. കറിവേപ്പില ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഒരു 2-3 തണ്ട് കറിവേപ്പിലയുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കളറ് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ഇതാണ് നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചൂടാകുമ്പോഴുള്ള സൗണ്ട്. സവാളയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ആദ്യമായിട്ടിത് ഞാൻ കഴിക്കുന്നത് കടയിൽ നിന്നാണ്. അപ്പോൾ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരുപാട് പൈസയാണ്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയല്ലേ ലാഭം എന്ന് വിചാരിച്ച് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ് അങ്ങനെയൊക്കെ. ഇപ്പോൾ ഏകദേശം സവാള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് നമുക്കിവിടെ തേങ്ങ കിട്ടുക. നാട്ടിലെ പോലെ ചിരവി തന്നിട്ടുണ്ട്. ഇത് ഞാൻ ലുലുവിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് ചെറുതായിട്ട് തണുപ്പുണ്ട്, അതുകൊണ്ടാണ് തണുപ്പ് മാറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ തണുപ്പ് മാറിയിട്ടില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊന്ന് ചെറുതായിട്ട് മിക്സാകാനുള്ള സമയം കൊടുക്കാം. ഇതാണപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവിയായിട്ട് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് അരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തള അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളും ഇങ്ങനെ തന്നെയൊക്കെയാണോ ഉണ്ടാക്കണേന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കറിയാലോ ഓരോ നാട്ടിലുള്ളവർ എങ്ങനെയാണ് ഉണ്ടാക്കണേ, ഇതുപോലെയൊക്കെ തന്നെയാണോ എന്ന് അറിയാനായിട്ട് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി വെന്തിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് മസാല ഇല്ലാതെ പിടിക്കാനായിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ നിൽക്കണമാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയുടെയും മുളകും എല്ലാതും ഇതിലേക്ക് പിടിക്കാനുള്ളൊരു സമയം നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമ്പോൾ കുരുമുളക് നമ്മൾ പൊടിച്ച് പൗഡറാക്കരുത്. ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് കടിക്കുമ്പോൾ ഒരു പേര് കിട്ടുന്ന ഭാഗത്തിലിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് റേറ്റ് കൊടുക്കണം.
Easy to wear a look at the Samaya the Gilengi. Wagon Jamatanuru Danander. Para que te esté pedando y te voy a like, share, subscribe, dan en la tele.